ഹായ്, ഇപ്പോൾ കൊറോണയുടെ പ്രശ്നമൊക്കെ കാരണം ട്രാവൽ വീഡിയോ ഒന്നും പറ്റില്ല. കാരണം ഞങ്ങൾ ഇന്ന് നാച്ചുറൽ ഫിഷിങ്ങിലേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമ്മൾ ആ കാണുന്ന പുഴയുടെ നടുക്ക് ആ തുരുത്തിലേക്കാണ് പോകുന്നത് ചൂണ്ടയുടെ മീൻ മില്ലും കിട്ടുമെന്നറിയാം. അപ്പോൾ വിജി മീഡിയാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി ഇരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും മീൻ, ചെറിയ പരലുമീനൊക്കെയാണ് ബെസ്റ്റ് നമുക്ക് ആരലൊക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് കാണുന്ന ഈ പാറ കണ്ടാ, നിങ്ങൾക്ക് എന്തിൻ്റെയും ഷേപ്പ് തോന്നണ്ട, അതാണ് ഓന്തുംപാറ എന്ന് പറയുക. അപ്പോൾ ഈ ഓന്തുംപാറയുടെ സൈഡിൽ കൂടെ ആ ചാല് പോകുന്നുണ്ട്. അവിടെ ആകുമ്പോൾ ഈ വെയിൽ ഉദിക്കുന്ന സമയത്ത് പരൽ കിട്ടും. അത് നമ്മൾ പരലിനെ പിടിച്ചു നോക്കാം, എന്നിട്ട് ചൂണ്ടിക്ക് പോവാം. നമ്മൾ ഉള്ളയിലെ ഏറ്റവും ചെറിയ കുളത്താണ് എടുത്തേക്കുന്നത് പരലിനെ പിടിക്കാൻ. ഈ പരൽ ഈ ഒഴുക്കത്ത് ഇങ്ങനെ കയറി നിൽക്കും. അപ്പോൾ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. നമുക്കതിൻ്റെ അകത്ത് മണ്ണിരയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് തീറ്റയായിട്ട് ഇരുന്നത്. മണ്ണിരയുടെ ഒരു ചെറിയ കഷ്ണം നമ്മൾ മുറിച്ചിട്ട് ബാക്കി നമ്മളിത് ഈ സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന മണ്ണിര തിരിച്ച് കയറി പോവില്ല, നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സെറ്റപ്പാണ്. ചെറിയൊരു കഷ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഇരയിട്ട് കൊടുക്കാൻ പോകണം. ഇപ്പോൾ കറുത്ത ഞാഞ്ഞുള്ളിൽ നമുക്ക് മുറിക്കണം. ആദ്യം നമുക്ക് പരലിനെടുത്തിടാം. നമുക്ക് ഏകദേശം ഒരു 3-4 ആൾക്ക് വെള്ളം ഉണ്ട് ഇവിടെ. അപ്പോൾ അത് കാരണം നമ്മൾ ചൂണ്ടവള്ളി അത്യാവശ്യം നീളത്തിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് മീൻ കെട്ടിയ എളുപ്പം എന്ന് പറഞ്ഞാൽ ഈ വാലുമ്പോക്കൂടെ ഇങ്ങനെ കോർത്തിട്ട് ചൂണ്ടവള്ളി കാണാത്ത രീതിയിലാക്കണം. എന്നിട്ട് ഇങ്ങനെ വളച്ചിടണം. ആരലെന്ന് പറഞ്ഞാൽ അതിൻ്റെ വാ വലുതായിരിക്കും, അപ്പോൾ അത് വിഴുങ്ങിക്കളയും. അങ്ങനെയാണ് നമുക്ക് ആരലിനെ കിട്ടുക. അതിന് എടുക്കാൻ ഇച്ചിരി പാടായിരിക്കുന്നുള്ളൂ, പക്ഷെ മീൻ നല്ല ടേസ്റ്റ് ആട്ടോ. നമ്മുടെ ചില നാട്ടിൽ ആരോൺ എന്ന് പറയും, ചിലർ പാമ്പ് മീൻ എന്ന് പറയും.
നമ്മൾ ഫസ്റ്റ് ചൂണ്ട നമ്മൾ സെറ്റ് ആക്കി എടുത്തുകൊണ്ട് ഇതുപോലെ തന്നെ അഴിക്കണം. നമ്മൾ സാധാ ഇത് പനയുടെ കണിയാണത്, അത് ഉപയോഗിച്ചാണ് നമ്മൾ ചൂണ്ടിയിറങ്ങി തിന്ന്. ഫിഷിംഗ് റോഡ് റീലൊന്നും ഉപയോഗിക്കണില്ല. നമുക്കിവിടെ എളുപ്പം ഇതാണ്, നമുക്ക് ചൂണ്ടായിട്ട് മീൻ പിടിക്കാൻ ഈ ഏരിയയിൽ. മഞ്ഞക്കുരിടാ നമ്മൾ ആരലിനെ പിടിക്കാനാണ് വന്നത്, പക്ഷെ നമുക്ക് കിട്ടിയത് മഞ്ഞക്കുരിയാണ്. എന്തായാലും തകർത്തു, ഒരു മീൻ പോലും കിട്ടാണ്ടിരിക്കായിരുന്നു. നല്ല മുള്ളുള്ള മീനാണ്, എന്നാലും നല്ല ടേസ്റ്റുള്ള മീനുമാണ്. ആരലിടാ നമ്മൾ പ്രതീക്ഷിച്ചു വന്ന സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആരലിൻ്റെ പ്രതീക്ഷയാണ് വന്നത്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞക്കുരി ഭാഗ്യവശാൽ നമുക്ക് കിട്ടി. ആരലിനേക്കാൾ നല്ല മീനാണ് മഞ്ഞക്കുരി. ആരലും കൊള്ളാം, നമ്മളിത് പരലി ചൂണ്ട വെറുതെ ഇട്ട് വെച്ചതാണ്. അതിൽ ആരലൊന്ന് കയറി, അത് നല്ല പടക്കില. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളെ കാണിച്ചു തരാം. ഇത് മഞ്ഞക്കുരി ചത്തട്ടില്ല കേട്ടാ, അത്യാവശ്യം സൈസുണ്ട്. പടക്കണ്ട മഞ്ഞക്കുരി ചാവാച്ചിരി സമയമെടുക്കും. ഇത് അത് കഴിഞ്ഞിട്ടൊരു ആറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയുടെ ക്വാളിറ്റി എന്തോരുണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം നല്ല ഇരുട്ടായി. ഇപ്പം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ പിടിച്ച പരലുകളാണ്, അതിലൊരു മൂന്നാല് നമ്മൾ തീറ്റയ്ക്ക് വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി പരലുകളാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ചാറ് വയ്ക്കാനുള്ളതായി. അപ്പോൾ പോയാലോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കരുതുന്നു. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്നാലും വൈകുന്നേരം ഞങ്ങൾ വന്നപ്പോഴേക്കും നല്ല ഇരുട്ടായത്, കാരണം നമുക്ക് വീഡിയോയിൽ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിച്ചും സാമൂഹ്യ അകലം പാലിച്ചും കൊറോണയെ നേരിടാം. അപ്പോൾ പുതിയൊരു വീഡിയോ വരെ കാണുന്നവരേക്കും ഗുഡ് ബൈ.